ചേച്ചി, എന്താ ഇത്? മറ്റുള്ളവരുടെ സങ്കടത്തിൽ ഇങ്ങനെ സന്തോഷിക്കല്ലേ? സന്തോഷിക്കൂടി, അവരുടെ സങ്കടത്തിൽ ഞാൻ സന്തോഷിക്കും. അനുഭവിക്കട്ടെടി അവര്, യശോദ സരസ്വതിയൊക്കെ അനുഭവിക്കട്ടെ. അതിനിടയിലെ സന്തോഷമുള്ളൊരു കാര്യമുണ്ടായി. ആ സന്തോഷം പങ്കിടാൻ ആർക്കും കഴിഞ്ഞില്ലെന്ന് മാത്രം. എന്താ അത്? കീർത്തി ചേച്ചി സരസ്വതിയുടെ മകളാണ് അത്രേ. മകളോ? അതെ, കീർത്തി അറസ്റ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ എന്റെ മകളാണെന്ന് അവര് പറഞ്ഞു. അവര് പറയുമ്പോഴാ അവരുടെ മകളാണെന്ന സത്യം കീർത്തി ചേച്ചി അറിയുന്നത്. മുത്തശ്ശിക്ക് അറിയായിരുന്നോ സരസ്വതി ആന്റിക്ക് ഇങ്ങനെ ഒരു മകളുള്ള കാര്യം? എനിക്കറിയില്ല. അവളുടെ അച്ഛനാരാണെന്ന് പറഞ്ഞില്ലേ? പേരൊന്നും പറഞ്ഞില്ല. സരസ്വതി ആന്റിയും അയാളും തമ്മിൽ അകന്നു. കുഞ്ഞായ കീർത്തി ചേച്ചിയുമായി അവരുടെ അച്ഛൻ എങ്ങോട്ടാ പോയിന്നാ പറഞ്ഞ്. സരസ്വതി നിന്റെ മുന്നിൽ വെച്ചാണോ ഇതൊക്കെ പറഞ്ഞത്? ഞാനിവിടെ ഉണ്ടായിരുന്നു. സരസ്വതി ആന്റി എന്നെ കണ്ടില്ലെന്നാ തോന്നുന്നേ. മുത്തശ്ശി എന്താ അങ്ങനെ ചോദിച്ച? ഒന്നുമില്ല, നിന്നെ കണ്ടിരുന്നെങ്കിലേ അവരിക്കാര്യം പറയുവായിരുന്നില്ലല്ലോ. നമ്മള് ശത്രുക്കളല്ലേ, പഴയ കഥകൾ അറിഞ്ഞ നമ്മൾ പരിഹസിക്കുമെന്ന് കരുതി. പിന്നെ ഇക്കാര്യമൊന്നും നിന്റെ അച്ഛനോട് പറയണ്ട. അതെന്താ പറഞ്ഞു? പറയണ്ടെന്ന് പറഞ്ഞാ പറയണ്ട, അത്ര തന്നെ. ഈ വക കാര്യങ്ങളൊക്കെ അവനോട് വിളമ്പേണ്ടതില്ല. നിന്റെ അച്ഛൻ നിന്നെ വിട്ടുപോയതല്ലേ, ഇതൊക്കെ കേൾക്കുമ്പോ അവന് വിഷമമാവും. എന്തിനാ വെറുതെ? അച്ഛന്റെ കഥയുമായി ഇതിനൊരു സാമ്യമില്ലല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കുന്നെ? ഒന്നുമില്ല എന്റെ കുഞ്ഞെ, നീ പറയണ്ട, അത്ര തന്നെ. അവരുടെ നാറിയ കഥകൾ ഈ വീട്ടിൽ വിളമ്പുന്നത് എനിക്കിഷ്ടമല്ല, അത്ര തന്നെ. ഇതുവരെ ആ കഥ കേട്ട് ആസ്വദിച്ചതോ? അതൊക്കെ പോട്ടെ, നീ അച്ഛന് ഉളിയോ കൊടുത്തോ? കൊടുത്തു. എനിക്കൊന്ന് കലാവതി ടീച്ചറിന്റെ വീട് വരെ പോണം. എന്തൊക്കെയാ കാര്യങ്ങളെന്ന് അറിയണമല്ലോ. റോഷൻ സാറും രാഹുൽ സാറുമായി സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊന്ന് കണ്ടിട്ട് വരാം. എവിടെ പോകുന്നു? ഇത്രയൊക്കെ ചെയ്തിട്ടും തനിക്ക് എങ്ങനെ ഇവിടെ കയറി വരാൻ ധൈര്യം വന്നു? ഈ വീട്ടിലെ ഏറ്റവും സന്തോഷകരമായ ചടങ്ങ് താൻ നശിപ്പിച്ചത്. താൻ നൽകിയ വിഷം കഴിച്ച് ഇവിടുത്തെ അമ്മ ഇപ്പോഴും ഹോസ്പിറ്റലില്ല. എന്നിട്ടും അവൾ ഒന്നും സംഭവിക്കാത്ത പോലെ കയറി വന്നിരിക്കുന്നു. അഞ്ജലി, മാറി നിൽക്ക്. തന്നെ ഇവിടുന്ന് കഴുത്തിന് പിടിച്ച് പുറത്താക്കിയതാ, അത് മറന്നോ? ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നതല്ല. റോഷൻ സാറിനെ എനിക്കൊന്ന് കാണണം, സംസാരിക്കണം. അതിനുശേഷം ഞാൻ പൊയ്ക്കോളാം. ഈ കുടുംബത്തിലെ ആരെയും കാണാൻ താൻ ശ്രമിക്കരുത്. ആര് തന്നെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. താൻ പോവാൻ നോക്ക്. കരഞ്ഞ് കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ചാൽ റോഷൻ ക്ഷമിക്കുമെന്ന് തനിക്കറിയാം. പുതിയ അടവുമായി വന്നിരിക്കുന്ന ഇറങ്ങി പോടിയിടുന്ന്. ഞാൻ മാപ്പ് ചോദിക്കാൻ വന്നതല്ല, നടന്നതൊന്നും ഞങ്ങളുടെ തെറ്റുകൊണ്ടല്ല. അത് റോഷൻ സാറിനെ ബോധ്യപ്പെടുത്തണം. എനിക്ക് റോഷൻ സാറിനെ കണ്ടേ പറ്റൂ, സംസാരിച്ചേ പറ്റൂ. എനിക്കറിയാം നിങ്ങൾ തമ്മിലുള്ള ബന്ധം. തന്റെ കണ്ണീര് കണ്ട അദ്ദേഹത്തിന് മനസ്സലിയും. അങ്ങനെ തന്റെ അമ്മയെ പുറത്തിറക്കണം, വീണ്ടും ഇവിടെ കയറി പറ്റണം. തന്റെ സൂത്രം നടക്കില്ല മോളെ. റോഷനെ കാണാൻ പറ്റില്ല. താൻ ചെല്ലേ. താൻ തെറ്റായ രീതിയിലേ ചിന്തിക്കുന്നേ.
വേറൊരു തരത്തിലും എനിക്ക് റോഷൻ സാറുമായിട്ട് ബന്ധമില്ല. ഇത് പലതവണ ഞാൻ പറഞ്ഞതാ. ഹോ, അക്കാര്യമൊന്നും താൻ കൂടുതൽ വിശദീകരിക്കണ്ട. വിവാഹ നിശ്ചയ ചടങ്ങ് താൻ നശിപ്പിച്ചതിന്റെ കാരണം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. തന്നോട് സംസാരിച്ച് എന്റെ സമയം കളയാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ റോഷൻ സാറിനോട് പറഞ്ഞോളാം. റോഷനെ കാണാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളാ. ആ അധികാരം വെച്ച് പറയാ, റോഷനെ കാണാൻ തനിക്ക് കഴിയില്ല. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോവാൻ ഈ വീട്ടിന്ന്. ഭർത്താവാകാൻ പോകുന്ന ആളാണ്, ഭർത്താവായില്ലല്ലോ. തന്റെ കഴുത്തിൽ അദ്ദേഹം താലി കെട്ടിയിട്ടില്ലല്ലോ. താൻ ഇപ്പൊ ഇവിടുത്തെ മരുമകളൊന്നും അല്ല. ഈ വീട്ടിൽ കയറരുതെന്ന് പറയാൻ തനിക്കെന്താ അധികാരം? ഈ വീട്ടിൽ എന്നെ ജോലിക്കായി നിയോഗിച്ചവരാരും എന്നോട് ഈ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീടിനകത്ത് കയറും, റോഷൻ സാറിനെ കാണും, സംസാരിക്കും. മാറി നിക്ക. സരസ്വതി എവിടെയുണ്ട് മോളെ? പോലീസ് സ്റ്റേഷൻ പുറത്തിറക്കിയോ അവളെ? ഇല്ല മുത്തശ്ശ, ഞാൻ റോഷൻ സാറിനെ കാണാൻ വന്നതാ. എന്റെ അമ്മയെ പുറത്തിറക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഹോസ്പിറ്റലിൽ വെച്ച് നിന്നോട് പറഞ്ഞത് മറന്നോ? എന്തിനാഞ്ജലി, നീയൊക്കെ കീർത്തിയോട് ഒരു ശത്രുവിനെ പോലെ പെരുമാറുന്നത്. എന്റെ എൻഗേജ്മെന്റാ ഇവളും ഇവളുടെ അമ്മയും കൂടെ നശിപ്പിച്ചത്. എനിക്ക് സങ്കടമുണ്ട് മുത്തശ്ശ. റോഷൻ സർ, സംഭവിച്ചതിലെല്ലാം എനിക്ക് നല്ല വിഷമമുണ്ട്. ഫുഡ് നല്ലതാക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്വമാണെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ പരിചയമുള്ള പാചകക്കാരും ഞാനും ഒക്കെ ചേർന്നാ ഫുഡ് ഉണ്ടാക്കിയത്. പാചകക്കാര് കലവറയിൽ തന്നെ ഉണ്ടായിരുന്നെന്നാ പറയുന്നത്. എന്നിട്ടും എങ്ങനെയോ ഇത് സംഭവിച്ചു. ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഞാൻ ഒരു അശ്രദ്ധയും കാണിച്ചിട്ടില്ല റോഷൻ സർ. ഞങ്ങൾക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല. എനിക്കത് മനസ്സിലാവും കീർത്തി. അറിയാം മോളെ, മറ്റുള്ളവരുടെ ജീവിതം വെച്ച് നിങ്ങൾ ഒരിക്കലും കളിക്കില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ല നിങ്ങള്. അത് പോലീസും കോടതിയും തീരുമാനിക്കട്ടെ, അച്ഛനല്ല തീരുമാനിക്കേണ്ടത്. എന്റെ അമ്മ ഒരു തെറ്റും ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുന്ന ഞാനും അമ്മയും ഇങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് റോഷൻ സാറിന് തോന്നുന്നെങ്കിൽ സാർ ഞങ്ങളെ സഹായിക്കണം. റോഷൻ സാർ എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഒരു സഹായം കൂടി ചെയ്യണം. മോനെ റോഷ, ചെല്ലടാ. നിങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളല്ലേ? ഇത്തരം കാര്യങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിൽ സൗഹൃദത്തിന് പിന്നെ എന്ത് വിലയുള്ളത്?
അവൻ പോയത് തന്നെ. ഇവരെ സഹായിക്കാൻ പാടില്ലെന്ന ഏട്ടത്തി പറഞ്ഞിരിക്കുന്നു. അവൾ അങ്ങനെ പറയില്ല. ഒരിക്കലും കലാവധി എന്റെ ഞങ്ങളെ കുറ്റപ്പെടുത്തില്ല. നുണ പറയാ നിങ്ങള്? ഞാനെന്തിന് നുണ പറയണം? നീ വിശ്വസിക്കണ്ട, വിശ്വസിക്കേണ്ടവര് വിശ്വസിച്ചോളൂ. റോഷൻ സർ, എന്റെ അമ്മയ്ക്ക് ഇതൊന്നും സഹിക്കാനുള്ള ശക്തിയില്ല. എന്റെ അമ്മയെ രക്ഷിക്കണം. എന്നോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എന്നെ സഹായിക്കണം. സരസ്വതി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ, നിരപരാധിയാണെങ്കിൽ അവരത് തെളിയിക്കട്ടെ. നിങ്ങൾ ആരും ഇതിലൊന്നും ഇടപെടണ്ടെന്നാണ് നേടത്തി എന്നോട് പറഞ്ഞത്. ആലോചിക്കാനൊന്നുമില്ല മോനെ, നീ കീർത്തിയുടെ കൂടെ ചെല്ല്. കീർത്തി, എനിക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ ഇന്ന് ഞാൻ നിസ്സഹായനാണ്. സോറി കീർത്തി. എന്താണ് നിനക്ക് പറ്റിയത്? റോഷൻ സാർ തന്നെയാണോ ഈ പറയുന്നത്? റോഷൻ സാറിനേക്കാൾ നല്ല മനുഷ്യനെ ഞാൻ ഈ ഭൂമിയിൽ കണ്ടിട്ടില്ല. സാറെങ്കിലും എന്റെ കൂടെ ഉണ്ടാവുന്നുള്ള ധൈര്യത്തിലായിരുന്നു ഇതുവരെ കഴിഞ്ഞത്. എന്നെ സഹായിക്കുമെന്ന് ഞാൻ കരുതി. കീർത്തി, ചിലപ്പോ നമ്മുടെ കൈയും കാലും മനസ്സും കെട്ടിയിടാൻ ഒരൊറ്റ വാക്ക് മതി. എന്റെ സഹായം വേണമെന്നില്ല കീർത്തി. നീ വിചാരിച്ച തന്നെ നിന്റെ അമ്മയെ പുറത്തിറക്കാൻ പറ്റും. എന്താ പറ്റിയത് സാറിന്? ബുദ്ധിമുട്ടാണെങ്കിൽ സഹായിക്കണ്ട. ഞാൻ കാരണം സാറിനൊരു പ്രശ്നം ഉണ്ടാവരുത്. ബുദ്ധിമുട്ടിച്ചതിൽ എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെയായിരുന്നില്ലല്ലോടാ മോനെ നീ. കീർത്തിയെ ഈ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യണ്ടെന്ന് കലാവധി എന്നോട് പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നു. ഇനി ഈ വീട്ടിലേക്ക് കീർത്തി വരില്ല. സരസ്വതി ആന്റി, അമ്മ പോലീസ് സ്റ്റേഷനിലാ ഉള്ളത്. സ്റ്റേഷൻ ജാമ്യം കിട്ടില്ലെന്ന് എസ് ഐ പറഞ്ഞത്. നിങ്ങൾ ആരെങ്കിലും സഹായിച്ചാ എന്റെ അമ്മയെ പുറത്തിറക്കാൻ പറ്റും. പരാതി പറഞ്ഞത് ഈ വീട്ടുകാരാണല്ലോ. സ്റ്റേഷനിൽ വന്ന് പരാതി ഇല്ലെന്ന് പറഞ്ഞാ മതി, പരാതി പിൻവലിച്ചെന്ന് പറഞ്ഞാ മതി, എന്റെ അമ്മയെ വെറുതെ വിടും. നിങ്ങൾ ആരെങ്കിലും എന്നെ സഹായിക്കുന്ന കരുതിയ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തോ റോഷൻ സാർ ഒഴിഞ്ഞു മാറി. ഞാൻ സാറിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല രാഹുൽ. തനിക്കറിയില്ലേ ഞാനും റോഷൻ സാറും തമ്മിലുള്ള ബന്ധം. ഞാനും എന്റെ അമ്മയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഫംഗ്ഷൻ നശിപ്പിക്കാനായി ഞങ്ങൾ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല രാഹുൽ.
രാഹുൽ എന്നെ സഹായിക്കണം, പരാതി പിൻവലിച്ച് എന്റെ അമ്മയെ രക്ഷിക്കണം. രാഹുൽ എന്റെ കൂടെ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം. നിങ്ങളോട് രണ്ടുപേരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കീർത്തിയെയും സരസ്വതി ചേച്ചിയെയും സഹായിക്കണോ അതോ നിങ്ങളുടെ അമ്മ പറയുന്നത് അനുസരിക്കണോ? എന്താ രാഹുൽ ആലോചിക്കുന്ന? എന്താ മറുപടി പറയാത്ത? എന്റെ കൂടെ രാഹുൽ വരില്ലേ? എനിക്ക് തന്നെ സഹായിക്കണമെന്നുണ്ട് കീർത്തി, പക്ഷെ ഇപ്പൊ അതിന് കഴിയില്ല. രാഹുൽ ഒഴിഞ്ഞു മാറുകയാണോ? ഞങ്ങൾ തെറ്റെയ്തെന്നാണോ രാഹുലും വിശ്വസിക്കുന്ന? കുറച്ചു നാളായി എന്നെ അടുത്തറിയാവുന്ന ആളല്ലേ താൻ? ഞാനും എന്റെ അമ്മയും ഇത്തരം തരംതാണ് പ്രവൃത്തി ചെയ്യുമോ? ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയോ രാഹുൽ? കഴിയില്ല. നിങ്ങൾ തെറ്റെയ്തെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഞങ്ങളെ സഹായിക്കുന്നില്ല? ചിലപ്പോഴൊക്കെ അങ്ങനെ കീർത്തി, എല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ. ഞാനെന്നും തന്റെ കൂടെ ഉണ്ടാവുന്ന വാക്കായിരുന്നു ഈ കാര്യത്തിലൊഴിച്ച്. ഈ കാര്യത്തിൽ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ രാഹുൽ കൂടെ നിൽക്കുന്നത്? എന്റെ അമ്മയെ പോലീസ് സ്റ്റേഷനിലുള്ളത്, അമ്മയെ പുറത്തിറക്കാനുള്ള സഹായമാണ് ഞാൻ ചോദിച്ചത്. അതിനു പറ്റില്ല, കൂടെ നിൽക്കാന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് മറ്റൊരു സഹായവും വേണ്ട രാഹുൽ. ഇക്കാര്യത്തിൽ എന്നെ ഒന്ന് സഹായിച്ചാ മതി. ഞാൻ പറഞ്ഞു കഴിഞ്ഞാലോ കീർത്തി, ഈ കാര്യത്തില് താൻ എന്നെ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ തെറ്റെയ്തിട്ടില്ല എന്ന് താൻ തെളിയിക്കണം. നിങ്ങൾ തെറ്റെയ്തിട്ടില്ലെങ്കിൽ ഒരു ശക്തിക്കും തന്റെ അമ്മയെ ശിക്ഷിക്കാൻ കഴിയില്ല. ജീവിതത്തിലേറെ ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളല്ലേ താൻ. അതേ ആവശ്യത്തോടെ പോലീസിനോട് ഫൈറ്റ് ചെയ്യും. മറ്റാരുടെ സഹായം ആവശ്യമില്ല. തനിക്ക് കഴിയും തന്റെ അമ്മയെ പുറത്തിറക്കാൻ. നിങ്ങളുടെ നിരപരാധിത്വം എത്രയും പെട്ടെന്ന് തെളിയിക്കാൻ നോക്ക്. നിങ്ങളിൽ നിന്നും ഞാൻ ഇങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചത്. ഇല്ല രാഹുൽ, ഞാൻ ഇനി വരില്ല. സഹായത്തിനായി ഞാൻ ഇനി ഈ വീട്ടിലേക്ക് വരില്ല. ആപത്തിൽ സഹായിക്കാത്ത ബന്ധം എന്തിനോ? രാഹുൽ, ഇതാണ് ശരി. നമ്മളെല്ലാവരും അവളെ വെറുക്ക വേണ്ടത്. മനഃപൂർവ്വം രാഹുൽ ഒഴിഞ്ഞു മാറി. അവളെ ഹെൽപ്പ് ചെയ്യണ്ടെന്ന് അമ്മ പറഞ്ഞത് താൻ മറന്നില്ല. എനിക്ക് മനസ്സിലായി, അമ്മയെ അത്രമാത്രം ബഹുമാനിക്കുന്ന മക്കളാ നിങ്ങള്. ഒരു തെളിവും അവക്ക് കണ്ടെത്താൻ കഴിയില്ല, കാരണം തെറ്റ് ചെയ്തത് അവള് തന്നെയാ. കീർത്തി നല്ല പ്രയാസത്തിലാ മോനെ. അവൾ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തതൊക്കെ ഒരു നിമിഷം എല്ലാവരും മറന്നുപോയി അല്ലേ? ഒന്നും മറന്നിട്ടല്ല മുത്തശ്ശ. അവളെ സഹായിക്കണമെന്നറിയാം, പക്ഷേ അമ്മയെ ധിക്കരിക്കാൻ കഴിയുന്നില്ല അല്ലേ മോനെ? കീർത്തിയെ കലാവതിക്ക് ഇഷ്ടാണ്. ഒരിക്കലും കലാവതി അങ്ങനെ പറയുന്ന എനിക്ക് തോന്നുന്നില്ല. നീ ആ ഫോണെടുത്ത് രവീന്ദ്രനൊന്ന് വിളിക്ക്, എന്നിട്ട് കലാവതിക്ക് കൊടുക്കാൻ പറയും. ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ. വേണ്ട മുത്തശ്ശ, അമ്മ സുഖമില്ലാതെ കിടക്കല്ലേ, അതിനിടയിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട. സന്തോഷത്തോടെ നടക്കേണ്ട ചടങ്ങ് ഇങ്ങനെയായി, അതിന്റെ വിഷമം കാണും അമ്മയ്ക്ക്. പെട്ടെന്നുള്ള വിഷമത്തിൽ അങ്ങനെ പറഞ്ഞതാവും. കലാവതി അങ്ങനെ പറയുന്നു എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അനുപമയെ അവളെ തെറ്റിദ്ധരിപ്പിച്ച് കാണും.
ഏതായാലും അമ്മ അങ്ങനെ ചിന്തിച്ച സ്ഥിതിക്ക് ഞാൻ ഇടപെടുന്നത് ശരിയല്ല. അഞ്ജലിയും പറഞ്ഞു കാണും നിന്നോട് സഹായിക്കരുതെന്ന്, അല്ലേടാ? അവള് പറയുന്നത് ഞാൻ അനുസരിക്കുമെന്ന് കരുതിയോ മുത്തശ്ശ? അഞ്ജലിക്ക് വേണ്ടി ഞാൻ കീർത്തിയെ വേദനിപ്പിക്കോ? അമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി മാത്രമാണ് ഞാൻ ഇടപെടാതിരിക്കുന്നത്. ഏതായാലും ഇതൊന്നും അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. കീർത്തിയുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടായിരുന്നു, അത് ഇന്നത്തോടെ ഇല്ലാതായി. എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണോ അവള്? ഞാൻ ഇനി ഇങ്ങനെ കീർത്തിയെ ഫേസ് ചെയ്യും? ഇനി അവൾ ഈ വീട്ടിന്റെ പടി കയറും തോന്നുന്നുണ്ടോ നിനക്ക്? അവൾ ഇനി വരില്ല മോനെ. ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന് പറയാറുണ്ട്. നിങ്ങളാരും സഹായിച്ചില്ലെങ്കിലും ദൈവം സഹായിക്കട്ടെ അവളെ. അവളുടെ അമ്മയെ അവൾ പുറത്തെടുക്കും, കണ്ടോ? സരസ്വതി ആന്റി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കിയോ? ഇല്ല, അമ്മ സ്റ്റേഷനിൽ തന്നെ ഉള്ളത്. ഈ ലോകത്ത് എന്നെ സഹായിക്കാൻ ആരും ഇല്ലെന്ന് മനസ്സിലായി. ഞാൻ തനിച്ചായ പോലെ തോന്നുന്നു കല്യാണി. എന്താപത്ത് വന്നാലും രക്ഷിക്കാൻ റോഷൻ സാർ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഇത്രയും നാൾ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് സാറും എന്നെ സഹായിച്ചില്ല. സംസാരിച്ചോ സാറിനോട്? സംസാരിച്ചു, റോഷൻ സാറിനോടും രാഹുൽ സാറിനോടും സംസാരിച്ചു. ആരും സഹായിച്ചില്ല എന്നെ. ഞാനും എന്റെ അമ്മയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞ റോഷൻ സാറിന് മനസ്സിലാകുന്ന പ്രതീക്ഷയില്ല ഓടി വന്നത്. പക്ഷെ ഇവര് പരാതി പിൻവലിച്ച എന്റെ അമ്മയെ പുറത്തിറക്കായിരുന്നു. ഇനി ആ പ്രതീക്ഷയില്ല. കലാവതി ആന്റി പറഞ്ഞു അത്രേ എന്നെ സഹായിക്കരുതെന്ന്. എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല കല്യാണി. ഭക്ഷണത്തിൽ വിഷം കലർത്തി ഞങ്ങൾ കരുതി കൂട്ടി ഫംഗ്ഷൻ നശിപ്പിച്ചു എന്നാ പറയുന്ന. ഞാൻ എന്തിനങ്ങനെ ചെയ്യണം? ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്, പ്രാർത്ഥിച്ചത്. ചേച്ചി പറയുന്ന എനിക്ക് മനസ്സിലാവും, പക്ഷേ എല്ലാവരും അങ്ങനെയല്ലല്ലോ. പായസത്തിൽ പോയിസൺ കലർത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പായസം കഴിച്ചവർക്ക് പ്രശ്നം ഉണ്ടായത്. എന്തോ ചതി നടന്നിട്ടുണ്ട്. ആരോ ചതിച്ചതാ ഞങ്ങളെ. ഞങ്ങളെ കുരുക്കാൻ വേണ്ടി ആരോ ചെയ്തതാണെന്ന് ഉറപ്പാ. അനുപമ ടീച്ചറായിരിക്കും അങ്ങനെ ചെയ്തേ. ചേച്ചിയുടെ അവർക്ക് ദേഷ്യമുണ്ടല്ലോ.